ഈ സൂയിസൈഡ് പോയിന്റിൽ മരിച്ചവരിൽ കൂടുതലും ഇവിടെ കാണാൻ വന്നവരാ. വേൾഡിൽ വൺ ഓഫ് ദ മോസ്റ്റ് ഡേഞ്ചറസ് റോഡിൽപ്പെട്ട ഒന്നാണ് കൽപ്പേന്ന് റോഗി വില്ലേജിലേക്ക് പോകുന്ന ഈ റോഡ്. ഞാനിപ്പോൾ പിയോന്ന് നേരെ മാറി റോഗി വില്ലേജിലേക്ക് പോകുന്ന റോഡിലെ ഈ സൂയിസൈഡ് പോയിന്റിലാണ്. 3-4 കൊല്ലം മുമ്പ് ഇവിടെ ഈ ഫെൻസ് ഒന്നും ഇല്ലായിരുന്നു. ആ ടൈമിൽ ഇവിടെ ഒരു ലേഡി സെൽഫി എടുക്കുന്നുണ്ടെങ്കിൽ 500 അടി താഴോട്ട് മരിച്ചു. അതിനുശേഷം അതൊക്കെ വന്നത് ഇവിടുന്ന് പിന്നെ നേരെ കൽപ്പയിലേക്കാണ് പോയത്. കിന്നോർ കൈലാഷിന്റെ താഴത്തായി ആപ്പിൾ തോട്ടം കൊണ്ട് മൂടപ്പെട്ട ഒരു ചെറിയ ഗ്രാമമാണ് ഈ കൽപ്പ. ടിബറ്റുമായി ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളവർ അധികവും ബുദ്ധിസ്റ്റും പിന്നെ ഹിന്ദുസുമാണ്. ഈ ഒരു വ്യൂ ആണ് കൽപ്പന ബാക്കിയുള്ള വില്ലേജുമായിട്ട് മാറ്റിയിരുന്നത്. രാവിലെ ഫുഡൊന്നും കഴിക്കാണ്ട് തന്നെ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ദീദിന്റെ അടുത്ത് കയറി ഒരു ബ്രഞ്ച് അടിച്ചു. ഇത് ഇവിടെ ഉള്ളവർ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ കുടിക്കുന്ന ഡ്രിങ്കാ. അതിന്റെ ഇൻഗ്രീഡിയൻസ് ഇയാൾ പറഞ്ഞതിന് പക്ഷെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ല. സ്ട്രീറ്റ് നേരെ മാറി ഉള്ളോട്ട് പോയാലുള്ള ഈ ടെമ്പിൾ ആണ് 5000 വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന നാരായണ നഗരി ടെമ്പിൾ. ഇവിടെയുള്ള ടെമ്പിളിന്റെ ഉള്ളിൽ കയറാൻ നാട്ടുകാർക്കും അതേപോലെ തന്നെ വിസിറ്റേഴ്സിനൊന്നും പെർമിഷൻ ഇല്ല. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ആ ഹിമാലയത്തിന്റെ മുകളിൽ കാണുന്നതാണ് ശിവന്റെ കിന്നോർ കൈലാഷ്. ഏകദേശം 20,000 ഫീറ്റ് മുകളാണ് അത് വരുന്നത്. അതിന്റെ നേരെ താഴത്തായിട്ട് 9,000 ചില്ലറ ഫീറ്റിലാണ് ഈ കൽപ്പുള്ളത്. കിന്നോറിലെ ലാസ്റ്റ് വില്ലേജായ നാക്കുന്ന് എങ്ങനെയെങ്കിലും എത്തണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൽപ്പേന്നിലൊക്കെ ഇറങ്ങാനുള്ള പരിപാടി വെക്കി. അപ്പൊ ശരി.